ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ശ്ലീഹാ കാലത്തിൻ്റെ 6-ാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 12-ാം അധ്യായം 57 മുതൽ 13-ാം അധ്യായം 5 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് പ്രധാനമായും 2 ആശയങ്ങളാണ്, സമാനമായിട്ടുള്ള ആശയങ്ങളാണ് നമുക്ക് കർത്താവ് നൽകുന്നത്. ഒന്നാമത്തെ ആശയം രമ്യതയുടെ, അനുരഞ്ജനത്തിൻ്റെ ചിന്തയാണ്. അനുരഞ്ജനം അല്ലെങ്കിൽ രമ്യത എന്ന് പറയുന്നത് നമുക്കറിയാം, ബന്ധങ്ങളെ നിലനിർത്തുന്ന ഒരു ആധ്യാത്മിക പുണ്യമാണല്ലോ. നമുക്കറിയാം, മാനുഷിക ബന്ധങ്ങൾ നിലനിൽക്കുന്നത് ബന്ധപ്പെടലുണ്ടാകുമ്പോഴാണല്ലോ. ബന്ധങ്ങൾ മുറിയുന്നത് ബന്ധപ്പെടലുകൾ ഇല്ലാതെ വരുമ്പോഴാണ്. അല്ലെങ്കിൽ ബന്ധപ്പെടലുകൾ അവിവേകത്തോടു കൂടിയാകുമ്പോഴാണ് ബന്ധങ്ങൾ മുറിയുന്നത്. മറ്റൊരു ചിന്ത കൂടി നമുക്ക് ഈ ആധ്യാത്മിക ചിന്തയ്ക്ക് നൽകുന്നുണ്ട്. ദൈവവുമായുള്ള ബന്ധം നിലനിർത്തുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ദൈവവുമായുള്ള ബന്ധത്തിൽ വളരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, മാനുഷിക ബന്ധങ്ങളിലുള്ള വളർച്ചയും ദൃഢമായിരിക്കും. ദൈവവുമായുള്ള ബന്ധം മുറിയുമ്പോഴാണ്, അല്ലെങ്കിൽ അകലുമ്പോഴാണ് പലപ്പോഴും മാനുഷിക ബന്ധങ്ങളും മുറിയുവാനും അകലുവാനുമൊക്കെ കാരണമായി തീരുന്നത്. നമുക്കറിയാം, ദൈവവുമായുള്ള ബന്ധത്തിൽ ദൃഢതയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി എപ്പോഴും ദൈവസ്നേഹത്തിൻ്റെ പാരമ്യത്തിലായിരിക്കും. ആ വ്യക്തിക്ക് ഒരിക്കലും ആരെയും വെറുക്കാൻ കഴിയില്ല, ആരോടും സ്ഥിരമായി പിണങ്ങിയിരിക്കാൻ കഴിയില്ല. അവരോടെപ്പോഴും നല്ല സൗഹൃദം, സന്തോഷം, സ്നേഹം നിലനിർത്തുവാനായിട്ട് സാധിക്കും. അത് ദൈവവുമായുള്ള ബന്ധത്തിൻ്റെ ഒരു എക്സ്റ്റൻഷൻ എന്നോ തുടർച്ചയെന്നോ ഒക്കെ വേണം നമുക്ക് പറയാൻ കഴിയും. അതുകൊണ്ട് അടിസ്ഥാനപരമായി നോക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ദൈവവുമായുള്ള ബന്ധത്തിൻ്റെ തുടർച്ചയായിട്ട് മാനുഷിക ബന്ധത്തിൻ്റെ വളർച്ചയെ നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, മാനുഷിക ബന്ധങ്ങൾ നിലനിർത്താൻ കഴിയാത്ത വ്യക്തി ദൈവത്തിൻ്റെ ബന്ധത്തിൽ നിന്നും അകലെയാണെന്ന് നമുക്ക് തിരിച്ചറിയാം. അതുകൊണ്ട് അങ്ങനെ വേണം നമ്മൾ ദൈവവുമായുള്ള ബന്ധത്തെക്കുറിച്ചും മാനുഷിക ബന്ധത്തെക്കുറിച്ചും വിലയിരുത്തുവാൻ. നമുക്കൊക്കെ ഇത് സംഭവിക്കുന്നതാണ്. പക്ഷെ അറിയാതെയാണ് പലപ്പോഴും നമ്മുടെ മാനുഷിക ബന്ധങ്ങൾ നിസ്സാര കാര്യങ്ങൾ കൊണ്ട് മുറിഞ്ഞു പോകുന്നത്. രമ്യതപ്പെടുവാനുള്ള നമുക്ക് കഴിവില്ലായ്മ, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ, അത് വിനാശത്തിലേക്ക് കൂടുതൽ നയിക്കും നമ്മളെ എന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. കർത്താവ് പറയുകയാണ്, സമവായത്തിന് വേണ്ടി ന്യായാധിപൻ്റെ അടുത്തേക്ക് പോകുന്ന വഴിക്ക് തന്നെ വെച്ച് ശത്രു എന്ന് കരുതുന്ന ആളിനോട് രമ്യതപ്പെട്ടുകൊള്ളണം, അല്ലെങ്കിൽ നമുക്ക് വരാൻ പോകുന്ന ശിക്ഷ അതിഭയാനകമായിരിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, ഈ രമ്യതയ്ക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന്, അനുരഞ്ജന ജീവിതത്തിന്, സഹോദര്യ ബന്ധത്തിന് അത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് അനുദിന ജീവിതത്തിൽ നമുക്കറിയാം, കുടുംബങ്ങളായിട്ടാണ് നമ്മുടെ ആളുകൾ അധികവും ജീവിക്കുന്നത്. സമൂഹമായിട്ട് ജീവിക്കുന്നവരുമുണ്ട്. അവിടെയൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങൾക്ക് വിള്ളലുകളുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കുവാനും രമ്യതപ്പെടുവാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. അവിടെ മാത്രമേ സമാധാനവും സ്നേഹവും ആ സമൂഹത്തിലോ കുടുംബത്തിലോ നിലനിർത്തുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെയൊക്കെ കുടുംബങ്ങൾ സ്നേഹത്തിൻ്റെ വിളനിലങ്ങളായി മാറേണ്ടവയാണല്ലോ. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള മുറിവുകൾ, ബന്ധങ്ങൾ മുറിയുവാൻ കാരണമായിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർത്ത്, പൗലോസ് ശ്ലീഹാ എഫേസ്യോസ് ലേഖനം 4-ാം അധ്യായത്തിൽ പറയുന്നത് പോലെ, നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നത് വരെ നീണ്ടുപോകാതിരിക്കട്ടെ. സന്ധ്യയാകുമ്പോൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കേണ്ടവരാണ് നമ്മളെല്ലാവരും.
അതുകൊണ്ട് ആ പ്രാർത്ഥനയ്ക്ക് ഒരുമിച്ച് ചേരുമ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ രമ്യതയുടെ, ക്ഷമയുടെ ഒരു ജീവിതം നമുക്ക് നിലനിർത്തുവാൻ കഴിയട്ടെ. അങ്ങനെ ബന്ധങ്ങൾ ദൃഢമാകുമ്പോഴാണ് ദൈവസന്നിധിയിലേക്ക് നമുക്ക് എത്തിപ്പെടുവാൻ, ദൈവസന്നിധിയിൽ ഒന്നായി തീരുവാൻ കഴിയുക. അതുകൊണ്ട് ആ രമ്യതയുടെ ആധ്യാത്മിക ശാസ്ത്രം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാം. ആരോടും ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകരുത്. എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന, എല്ലാവരോടും സ്നേഹം പങ്കുവയ്ക്കുന്ന, എല്ലാവരെയും ആദരിക്കുന്ന, എല്ലാവരെയും ശ്രേഷ്ഠരായി കാണുന്ന ഒരു ജീവിത ശൈലി നമുക്ക് വളർത്തിയെടുക്കണമെന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമതായിട്ട് 13-ാം അധ്യായത്തിലെ ആദ്യ വചനങ്ങളിൽ 1 മുതൽ 5 വരെയുള്ള വചനങ്ങളിൽ കാണുന്നത് പശ്ചാത്താപത്തിൻ്റെ പ്രത്യേകതയാണ്. പശ്ചാത്താപം എന്ന് പറയുന്നത് നമുക്കറിയാം, ഞാൻ ദൈവത്തിനെതിരായും സഹോദരങ്ങൾക്കെതിരായുമൊക്കെ പാപം ചെയ്തു പോയി എന്നുള്ള ഒരു ആധ്യാത്മികമായ തോന്നലാണ്. അത് മറ്റുള്ളവർക്ക് മുറിവേൽക്കുവാനായിട്ട് കാരണമായി തീർന്നല്ലോ. എൻ്റെ സന്തോഷം മാത്രം ഞാൻ നോക്കി ജീവിക്കുമ്പോൾ പലപ്പോഴും അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും അനിവാര്യമായി പോവും. അത് മാനുഷിക ബന്ധങ്ങൾക്ക് അകൽച്ചയുണ്ടാക്കുവാൻ കാരണമായി തീരും. അതുകൊണ്ട് പാപം ചെയ്തു പോയാൽ, തെറ്റുകൾ വന്നു പോയാൽ അതിനെ ഓർത്ത് അനുതപിക്കുന്ന ഒരു ജീവിത ശൈലി വളർത്തിയെടുക്കണമെന്ന് കർത്താവ് പറയുകയാണ്. കർത്താവ് ഒരു പ്രത്യേകം ഒരു ഉദാഹരണം പറയുന്നുണ്ട്. ശിലോഹായിലെ ഗോപുരം വീണ് 18 പേര് മരിച്ചുപോയി. ഈ 18 പേര് കൂടുതൽ പാപം ചെയ്തതുകൊണ്ടാണോ അവർക്ക് ഈ ദുരന്തമുണ്ടായത്? അല്ല എന്ന് കർത്താവ് പറയുന്നു. കാരണം ജീവിതത്തിൽ ചില ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെയൊക്കെ അവർ ചെയ്ത പാപത്തിൻ്റെ കാഠിന്യം കൊണ്ടാണ് സംഭവിച്ചതെന്ന് നമ്മൾ വിലയിരുത്താൻ പാടില്ല. ഒരുപക്ഷെ അത് സംഭവിക്കേണ്ടത് ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നിരിക്കാം. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് സുനാമി ഉണ്ടായപ്പോൾ പലരും അഭിപ്രായപ്പെടുന്നത് കേട്ടു, അവർ ചെയ്തു കൂട്ടിയ പാപത്തിൻ്റെ പരിണിത ഫലമായിട്ടാണ് അവർക്കിത് അനുഭവിക്കേണ്ടി വന്നത് എന്ന്. ഇതുപോലെ സാമൂഹ്യ ദുരന്തങ്ങൾ, പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളൊക്കെ വിലയിരുത്താറുണ്ട് ശരിയായ രീതിയിൽ അല്ലാതെ. അതായത് ന്യായമായി വിധിക്കാതെ അന്യായമായി വിധി ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ ഇകഴ്ത്തി പറയുന്ന രീതി മനുഷ്യ സഹജമാണ്. പ്രിയമുള്ളവരെ, ഇങ്ങനെ മറ്റുള്ളവരെ ചെറുതാക്കി പറഞ്ഞ് നെഗറ്റീവ് എനർജി വളർത്തിയെടുത്തത് കൊണ്ട് നമുക്ക് എന്ത് നേട്ടമാണുള്ളത്? നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് മാത്രം ഒരു കാര്യത്തെ വിലയിരുത്തുവാനും അതിനോട് സഹകരിക്കുവാനും സാധിച്ചാൽ മാത്രമേ പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യപ്പെടുകയും അവിടെ ഒരു പോസിറ്റീവ് ജീവിത വളർച്ചയുണ്ടാവുകയും ചെയ്യുകയുള്ളൂ. എപ്പോഴൊക്കെ ഒരു കാര്യത്തെക്കുറിച്ച് നെഗറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ അവിടെയൊക്കെ ആ ഒരു തളർച്ച നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാകും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലായിക്കൊള്ളട്ടെ, മറ്റുള്ളവരുടെ ജീവിതത്തിലായിക്കൊള്ളട്ടെ, ഒരിക്കലും നെഗറ്റീവ് എനർജി പറയുന്ന ജീവിതശൈലി നമുക്കുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാൻ നമുക്ക് പരിശ്രമിക്കണമെന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ചില ആളുകളുണ്ട്, എന്തിനെക്കുറിച്ച് എന്ത് കേട്ടാലും, ഒരു വ്യക്തിയെക്കുറിച്ചായിക്കൊള്ളട്ടെ, ഒരു സംഭവത്തെക്കുറിച്ചായിക്കൊള്ളട്ടെ, ഒരു സാഹചര്യത്തെക്കുറിച്ചായിക്കൊള്ളട്ടെ, എന്ത് കേട്ടാലും അതിനെ നെഗറ്റീവായിട്ട് മാത്രമേ ആദ്യം കമൻ്റ് പറയുകയുള്ളൂ. ഒരിക്കലും അതിനെ പോസിറ്റീവായിട്ട് വിലയിരുത്തുവാനുള്ള കഴിവ് അവർക്കില്ല. അതൊരു പൈശാചികതയാണ്. നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ആളുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, ആ ഒരു ജീവിതശൈലി നമുക്കുണ്ടെങ്കിൽ നമുക്കിതിനെ മാറ്റിയെടുക്കുവാൻ പരിശ്രമിക്കാം. എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണാൻ പരിശ്രമിക്കാം. അത് പരിശുദ്ധാത്മാവിലുള്ള ജീവിതത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ആത്മാവ് നൽകുന്ന പ്രചോദനമനുസരിച്ച് എല്ലാറ്റിലും ഒരു ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗം ഉൾക്കൊള്ളുവാനായിട്ട് നമുക്ക് കഴിയട്ടെ. അവിടെയൊക്കെയാണ് നമുക്ക് മുന്നോട്ട് നീങ്ങുവാനുള്ള കരുത്തും ശക്തിയും ബലവുമൊക്കെ ലഭിക്കുന്നത്. അല്ലെങ്കിൽ പലപ്പോഴും നമ്മുടെ ജീവിതം തന്നെ നമ്മൾ ഇരുട്ടാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. നെഗറ്റീവ് എനർജി നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതോടൊപ്പം നമ്മുടെ ശരീരവും മനസ്സുമൊക്കെ തളരുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മാത്രമല്ല, ഇത് കേൾക്കുന്ന ആളുകൾക്ക് പോലും ആ നെഗറ്റീവ് എനർജി കൊണ്ട് ഒരു തളർച്ച ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. എന്നാൽ മറ്റുള്ളവരെ വളർത്താൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് നമ്മളൊക്കെ. മറ്റുള്ളവർക്ക് വളർച്ച പ്രദാനം ചെയ്യുവാൻ നമ്മൾ ഉത്തേജനം കൊടുക്കേണ്ടവരാണ്. അതാണ് പരിശുദ്ധാത്മാവിലുള്ള ജീവിതം. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം
ആ വ്യക്തിക്ക് ഒരിക്കലും മറ്റുള്ളവരെക്കുറിച്ച് നെഗറ്റീവ് പറയാൻ തോന്നുകയില്ല. മറിച്ച് തോന്നുന്നത് ദുഷ്ടാരൂപിയിലുള്ള പ്രചോദനമാണ്. അതുകൊണ്ട് അപ്രകാരം ഏതെങ്കിലും നെഗറ്റീവ് എനർജി പറയുന്ന പ്രകൃതം നമുക്കുണ്ടെങ്കിൽ അവയെ മാറ്റിയെടുക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്കായിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. പശ്ചാത്താപത്തിൻ്റെ ജീവിതം നയിച്ചുകൊണ്ട് ഈശോയോട് കൂടുതൽ അടുത്ത് നിന്നുകൊണ്ട് നന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന ജീവിത ശൈലി നമുക്ക് ആർജിക്കാം. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് ഈ അപ്പസ്തോല കാലത്ത്, ഈ ശ്ലീഹ കാലത്തിൽ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം, അതിനുവേണ്ടി പരിശ്രമിക്കാം. കർത്താവായ മിശിഹ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.